അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു അടിപൊളി വ്ളോഗാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, കാരണം ഇന്നൊരു ലഞ്ച് പ്രിപ്പറേഷനാണ്. ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് വീടുകളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാണ് ഉപ്പയും മുന്നിലത്തെ വീട്ടിൽ ഷുക്കൂർക്കയും കൂടെ. ഞങ്ങൾ മന്തിയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ മന്തി. അതും സാധാരണ റെസ്റ്റോറൻറ്റ് സ്റ്റൈലല്ല, കാരണം ഇവിടുത്തെ കുട്ടികൾക്ക് മന്തി, കബ്സ അങ്ങനത്തെ ഐറ്റംസൊന്നും അത്രയും കൂടി ഇഷ്ടമല്ല. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ പാകത്തിന് ഉപ്പ് കുറച്ച് ചേഞ്ചസൊക്കെ വരുത്തിയിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ നല്ല അടിപൊളിയായി എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ അതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോവാം. മുന്നിലത്തെ വീട്ടിൽ നിന്നാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കാരണം കുറച്ച് വീട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ വിറകടുപ്പൊക്കെ വെച്ച് ഒരു നല്ല അടിപൊളിയായിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഈ വീട്ടിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഇവിടെയൊക്കെ നല്ല പോലെ വെള്ളം കയറിയിട്ട് മതിലൊക്കെ ഇടിഞ്ഞ് കിടക്കുവാണ്. അൽഹംദുലില്ലാ, എൻ്റെ വീട്ടിലൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. പക്ഷേ മുന്നിലത്തെ വീട്ടിലുള്ളവർക്കൊക്കെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. നമ്മൾ ലഞ്ചാണ് പ്ലാൻ ഇട്ടതെങ്കിലും വൈകുന്നേരം ചായൻ്റെ സമയത്താണ് ഒക്കെ റെഡി ആയത്. അതിൻ്റെ കാരണം തന്നെ ഞാനാണ്. കാരണം ഞാൻ വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാനൊന്നും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. കുറച്ച് കുറച്ച് സ്ലോ ആയിട്ടാണ് ചെയ്യാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായി നമ്മൾ കഴിക്കാൻ. എന്നാൽ എല്ലാവരും കൂടി ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു കംപ്ലീറ്റ് റെസിപ്പി എന്നുള്ള രീതിക്കല്ല ഞാൻ ഇടുന്നത്, ഒരു വ്ളോഗ് എന്നുള്ള രീതിക്കാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു റെസിപ്പി വേണമെന്നുള്ളവർക്ക് ഞാൻ പിന്നീട് ഈ റെസിപ്പി ഇടുന്നതായിരിക്കും. കാരണം നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള രീതിക്കുള്ള ഒരു മന്തിയാണിത്. കാരണം അറേബ്യൻ മസാലയോ നമ്മളൊന്നും എക്സ്ട്രാ ചേർക്കുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ കഴുകിയെടുക്കാണ് വേണ്ടത്. ഇത് ഉപ്പയുടെ ചിക്കൻ കഴുകുന്നുണ്ട്. മൂന്ന് വലിയ ചിക്കനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് അത്യാവശ്യം വലിയ പീസായിട്ട് എന്നെ കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. സാധാരണ മന്തി പോലെയല്ല നമ്മൾ ഇതിൽ ചെയ്യുന്നത്. ഒരു സ്പെഷ്യൽ മാരിനേഷൻ ചെയ്തിട്ട് അത് ഗ്രിൽ ചെയ്തിട്ടാണ് നമ്മൾ മന്തിയിലോട്ട് ചേർക്കുന്നത്. അപ്പോഴാണ് കുട്ടികൾക്ക് കൂടുതൽ കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു വെള്ളിയാഴ്ചയാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ പള്ളി പോകേണ്ട സമയമൊക്കെ ആയിട്ട് അങ്ങനെയാണ് കുറേ ലേറ്റായത്. ഇപ്പോൾ ദേ ചിക്കനൊക്കെ കഴുകി നന്നായിട്ട് വെള്ളം പോകാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഉപ്പ്. എന്തുണ്ടാക്കാലും ഭയങ്കര ടേസ്റ്റാണ്. ഉപ്പ് ഒരു ഷെഫാണെന്ന് ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദേ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതേ പാത്തുട്ടി വന്ന് ഇവിടെ നല്ല ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പാത്തുട്ടിയുടെ ഡാൻസൊക്കെ കാണാം. ആൾ കുറച്ച് ഷൈ ആണ്, ഇപ്പോഴാണ് ഒന്ന് എന്നോടൊന്ന് ഇണങ്ങി വരുന്നത്. ഇനി നമുക്ക് പോയിട്ട് കുറച്ച് മസാലയൊക്കെ ഉണ്ടാക്കണം. അപ്പം നമ്മൾ അകത്ത് പോയിട്ട് കുറച്ച് മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് വേഗം ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലിനകത്ത് കുറച്ച് പച്ചമല്ലി, അതുപോലെ തന്നെ വറ്റൽമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ അതുപോലെ വലിയ ജീരകം, ചെറിയ ജീരകം, ഇതൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ക്വാണ്ടിറ്റി ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം റൈസൊക്കെ ഒരുപാട് വലിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുത്തിടാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഒരു മിനിറ്റൊക്കെ മതിയാവും, ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ശരിക്കും ഇവിടങ്ങളിലൊക്കെ മന്തി, കബ്സയൊന്നും അങ്ങനെ എല്ലാവർക്കൊന്നും അത്ര ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. എന്തായാലും അവർക്ക് ഇഷ്ടമാവും, കാരണം നല്ല ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന തരത്തിൽ. ഇനി അത് മിക്സിക്കകത്തോട്ട് ചേർത്തിട്ട് നമുക്കൊന്ന് വേഗം ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഇതിവിടെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഉള്ളി, തക്കാളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് എടുക്കാൻ വേണ്ടി മിസ്സായിട്ടുണ്ട്. കാരണം ഞാൻ വീഡിയോ എടുത്ത് അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേനും കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിസ്സായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വേറെ തന്നെ റെസിപ്പി ഇടാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ,
അപ്പോൾ ഇതേ നമ്മുടെ മാരിനേഷന് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ ഒന്ന് വരയിട്ട് കൊടുക്കുക, നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ. കാരണം ഇത് ഫ്രൈ ചെയ്യല്ലേ ചെയ്യുന്നത്, നമ്മൾ സാധാരണ തന്തൂരിയൊക്കെ ഉണ്ടാക്കണ പോലെയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വരഞ്ഞിട്ട് കൊടുക്കാം. പാത്തുമാണ് ഫുൾ ടൈം കുക്കിങ്ങിൻ്റെ പുറകെ ഉണ്ടായിരുന്നത്. ഇനി ഇതേ മാരിനേഷൻ തുടങ്ങുക. ആദ്യം തന്നെ ലെമൺ ജ്യൂസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇതൊക്കെയാണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. നമ്മൾ ഫസ്റ്റ് മാരിനേഷനാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ കുറച്ച് തൈര് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് എല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷമാണ് നമ്മൾ സെക്കൻഡ് മാരിനേഷൻ ചെയ്യുന്നത്. ഇത് ആദ്യത്തെ മാരിനേഷനായിട്ടുണ്ട്. 10 മിനിറ്റിന് ശേഷം ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ മസാലയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ കഴിക്കുന്ന ആ ഒരു മന്തിയുടെ ടേസ്റ്റും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം നമ്മുടെ ആ റൈസിന് ശരിക്കും നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ചിക്കനിലാണ് കൂടുതൽ വ്യത്യാസം വരുത്തുന്നത്, കാരണം അങ്ങനെയുള്ള ചിക്കൻ കഴിക്കാൻ അധികം ആർക്കും ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ടാണ് ചിക്കൻ ഇതുപോലെ ഗ്രിൽ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടൽ സ്റ്റൈൽ മന്തി ഇഷ്ടമുള്ളവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാകും. കാരണം എൻ്റെ ഫേവറേറ്റാണ് മന്തി കബ്സ എന്നൊക്കെ പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഇഷ്ടമാവട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 2-3 മണിക്കൂറെങ്കിലും ഒന്ന് വെക്കണം. അപ്പോൾ അത് അവിടെ റെഡി ആകുമ്പോഴേക്കും നമുക്ക് അടുപ്പ് കൂട്ടാനുള്ള കല്ലെടുക്കാൻ പോവാം. ഇതേ അടുപ്പുണ്ടാക്കാനുള്ള കല്ലെടുത്തിട്ട് വരുന്നുണ്ട് ഉപ്പ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഉപ്പ് ഇത്രയും വെയിറ്റുള്ള സാധനങ്ങളൊന്നും എടുത്തുകൊണ്ട് വരുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ഗ്യാസ് കുറ്റി പോലും ഉപ്പ് എടുത്ത് അപ്പുറപ്പുറം വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഉപ്പാക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ കുക്ക് ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്തിട്ട് കല്ലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് പുറത്തൊക്കെ അടുപ്പ് കൂട്ടി നല്ല അടിപൊളിയായിട്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് ഇന്ന് ഇങ്ങനെ ചെയ്തത്. സാധാരണ അടുക്കളയിൽ നിന്ന് തന്നെയാണ് ചെയ്യാറുണ്ടായിരുന്നത്. അടുപ്പിനുള്ള കല്ല് വെച്ചതിന് ശേഷം നമ്മൾ അടുക്കളയിൽ പോയിട്ട് സോസ് ഉണ്ടാക്കുകയാണ് ചെയ്തത് പിന്നെ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിനകത്തോട്ടും പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തക്കാളി ചേർക്കുന്നുണ്ട്. സാധാരണ 2-3 ടൈപ്പ് സോസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒരു സോസാണ് ഇന്ന് കാണിക്കുന്നത്. ഒറ്റ സോസേ ചെയ്തിട്ടുള്ളൂ. ഇത് നല്ല ടേസ്റ്റ് ഉള്ള ഒരു സോസാണ്. മന്തിയുടെയും കബ്സയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സോസാണ്, അല്ലെ ഒരു ചട്നിയാണ്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എന്ത് റെസിപ്പി ചെയ്യുമ്പോഴും നല്ല സിമ്പിളായിട്ടാണ് ചെയ്യാറുള്ളത്. അതിനേക്കാൾ സിമ്പിളായിട്ടും ആ സെയിം റെസിപ്പി ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. കാരണം അത്ര സിമ്പിളായിട്ടാണ് ചെയ്യാറുള്ളത്. ഞാൻ ചെയ്തതൊന്നും ഇതുവരെയായിട്ട് ഫെയിലായിട്ടുമില്ല. അത്ര നല്ല നീറ്റായിട്ട് പറഞ്ഞു തരുകയും ചെയ്യും. ദേ നമ്മുടെ ചട്നി ഇവിടെ റെഡിയാവുകയാണ്. ഇതിപ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന നേരം വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത് തന്നെ നമുക്ക് ആദ്യം റെഡിയാക്കി വെക്കാം. അപ്പോൾ ദേ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി അടുപ്പിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പോവാം. ദേ ഇതാണ് ഞങ്ങളുടെ നാട്ടിലൊരു പ്രമുഖനാണ്, വാഹിദ് ഖാൻ എന്നാണ് പേര്. ഞങ്ങളുടെ ഇവിടെ എന്ത് പരിപാടി നടന്നാലും അവിടെ എല്ലാം ബിരിയാണി വെക്കുന്നതും ബാക്കി ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നതും ഉപ്പരാണ്. ഭയങ്കര വലിയ കുക്കാണ്, എൻ്റെ ഉപ്പാൻ്റെ ബടാ ദോസ്താണ്. വാഹിദ്ക്കയും കൂടെ വന്നപ്പോഴാണ് ശരിക്കും ഒരോളൊക്കെ വന്നത്. ഉപ്പയും വാഹിദ്ക്കയും ഷുക്കൂർക്കയും ഒക്കെ കൂടി അടുപ്പൊക്കെ കൂട്ടി നല്ല രസമായിട്ടാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് പുറകിൽ പോയിട്ട് കുറച്ച് വിറകെടുത്തിട്ട് വരാം. നല്ല ഉണങ്ങിയ വിറകുണ്ടായിരുന്നു മേളിലായിട്ട്. അപ്പോൾ അതേ അതെടുത്ത് താഴോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, വിറകും അതുപോലെ തന്നെ ഓലയൊക്കെ ആയിട്ട്.
ഇപ്പം ഇത് നമുക്ക് ആവശ്യത്തിനുള്ള വിറകായിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് തീയൊക്കെ കത്തിക്കാം. ഇവിടുത്തെ വീടിൻ്റെ പുറകിലായിട്ട് കുറച്ചൊരു കുന്ന് പോലെയൊക്കെയാണ്. അവിടെ ഫുള്ള് റബ്ബറാണ്. അപ്പോൾ ചെറുതായിട്ടൊരു മഴ പെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു വെള്ളച്ചാട്ടം പോലെയൊക്കെ വരും. പിന്നെ വീടിൻ്റെ പുറകൊക്കെ ഫുൾ വെള്ളമാവും. നല്ല ബുദ്ധിമുട്ടായിരുന്നു മഴ ഉണ്ടായിരുന്ന സമയത്ത്. ഇനി നമുക്ക് വേഗം തന്നെ പോയിട്ട് അടുപ്പ് കത്തിക്കാം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോറ് റെഡിയാക്കിയിട്ട് പള്ളിയിൽ പോകാനായിരുന്നു അവരുടെ പ്ലാൻ. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് രണ്ടാളും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ അടുപ്പ് റെഡിയാക്കുന്നതിൻ്റെ ഇടയിലായിട്ട് പോയിട്ട് കുറച്ച് തക്കാളിയൊക്കെ ഒന്ന് പ്യൂരിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചോറിൽ ചേർക്കാനുള്ള കുറച്ച് മസാലകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദേ തക്കാളി നല്ല പോലെ അടിച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ മാഗി ക്യൂബ്സും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബേ ലീഫ് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ചോറിനകത്ത്. ഇപ്പൊ ചെമ്പൊക്കെ വെച്ചു, തീ കത്തിക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ പുറകിലായിട്ട് പാത്തും പൂച്ചയും തമ്മിൽ നല്ല അടിപൊളിയായിട്ട് യുദ്ധം നടക്കുന്നുണ്ട്. പാത്തു എപ്പോൾ പൂച്ചനെ കണ്ടാലും അതിനെ ഓടിച്ചു വിടുന്നുണ്ടായിരുന്നു. അപ്പൊ സമയം പോകുന്നത് ശരിക്കും അറിയേയില്ല. നല്ല രസമായിരുന്നു അവിടെ മൊത്തത്തില്. തീയൊക്കെ കത്തിച്ചു. ശരിക്കും കല്ലിലായതുകൊണ്ട് തന്നെ, അടുപ്പിലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചോറൊക്കെ ഒന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്യാസിൽ ശരിക്കും നമുക്ക് ഇതൊക്കെ കത്തിച്ചെടുക്കാൻ ഒത്തിരി സമയമെടുക്കും, റെഡിയായി എടുക്കാൻ ഒത്തിരി സമയമെടുക്കും. പക്ഷേ ഇതാവുമ്പോൾ നല്ല തീയൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ ചോറൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഉപ്പ് ഇവിടെ ഓയിലൊക്കെ ഒഴിച്ച് അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പൂ, ബേ ലീഫ്, പിന്നെ സവാള ഒക്കെ ഇട്ട് വഴറ്റി തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തതിന് ശേഷമാണ് ബാക്കി നമ്മുടെ തക്കാളി അരച്ചതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി പ്യൂരി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്ന വരെ വഴറ്റുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് പീസ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ബാക്കി ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ചോറിൽ ചിക്കൻ്റെ ഫ്ലേവർ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പീസ് ചിക്കൻ ഇതിലിട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. എന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ആ ഒരു മന്തിയുടെ ഫ്ലേവർ വരുള്ളൂ. നല്ല പോലെ തക്കാളിയിൽ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മാഗി ക്യൂബ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇടുന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് വലിയ ക്വാണ്ടിറ്റിയാണ് അരി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിൻ്റെ കണക്കൊന്നും ഇവിടെ പറയുന്നില്ല. ഇനി നമുക്ക് വെള്ളം തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഡ്രൈ ലെമൺ ഉണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്തായാലും ഇതിനകത്ത് അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ വീട്ടിൽ കിട്ടുന്ന കുറച്ച് ഐറ്റംസാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. എക്സ്ട്രാ മാഗി ക്യൂബ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇത് ഇതിനകത്തോട്ട് ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള നല്ല ബസ്മതി അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെ എടുക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോവും പെട്ടെന്ന്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിനുള്ള പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. റൈസ് പെട്ടെന്ന് തന്നെ റെഡിയാവും. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി എടുക്കുക. തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇളക്കേണ്ട ആവശ്യമില്ല, കുറച്ച് നേരം ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ ചോറിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് അവരെല്ലാവരും കൂടി പള്ളിയിൽ പോവാണ്. ആ നേരത്താണ് ഇനി ഞങ്ങളെല്ലാവരും കൂടി അടുക്കളയിൽ കയറിയിട്ട് ചിക്കൻ ഗ്രില്ല് ചെയ്തെടുത്തത്. നമ്മൾ പാനിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ അടുക്കളയിൽ പോകാൻ നോക്കുമ്പോൾ ഇതേ പാത്തുക്കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി സുന്ദരിക്കുട്ടിയായി വന്നിരിപ്പുണ്ട്. ഭയങ്കര കളിയാണ്. അവൾ കുറച്ച് കളിച്ച് തുടങ്ങാൻ കുറച്ച് സമയം എടുക്കും, എന്നാലും ഇണങ്ങിക്കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ട് അവൾ കളിക്കും നമ്മുടെ കൂടെ. ചിരിച്ച് കാണിക്കുക കേട്ടോ, പല്ലൊക്കെ കിളിച്ച്. ഇനി നമുക്ക് പോയിട്ട് ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അതിനൊരുപാട് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വേണം നമ്മളിത് ഗ്രില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങിക്കിടപ്പുണ്ടാവും, അപ്പോൾ അതെല്ലാവരും ഒന്ന് റെഡി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ല പോലെ മിക്സ് ചെയ്യുന്നത്. അതിനുശേഷം ചെറിയ തീയിൽ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. ഒരുപാട് ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടൂല. കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട്. ആദ്യം ഒന്ന് രണ്ട് തവണ മറച്ചിട്ട് കൊടുക്കുക, എന്നിട്ടൊന്ന് അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ വീണ്ടും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും, ഇല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കും റെഡി ആവാനായിട്ട്. ചിക്കനൊക്കെ റെഡിയായി. ഈ ചിക്കൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവർ തിരിച്ച് പള്ളിയിൽ നിന്ന് വന്നത്. അതിനുശേഷമാണ് നമ്മൾ ഇത് ചോറിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ദേ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതേ ചോറ് ഞാൻ കാണിക്കാം. അത് ചോറിടെ അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ട് ചിക്കൻ എല്ലാം കൂടെ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നല്ല തന്തൂരിയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കറി ഒന്ന് പുകച്ചിട്ട് ഇതിനകത്തോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ തുടങ്ങി, നമ്മുടെ അടുപ്പൊക്കെ ഫുൾ നനഞ്ഞു പോയി. ഇനി നമുക്ക് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചോറൊക്കെ എടുത്ത് അകത്തോട്ട് കൊണ്ട് വെക്കാൻ പോവുകയാണ്. നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ നേരത്തെ കാണിച്ച സ്ഥലത്ത് കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ തുടങ്ങും. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഇത് ചെറുതായിട്ട് ആ സൈഡിൽ വെള്ളമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ അകത്തുനിന്ന് ചെയ്യാം. ബാക്കി ചിക്കൻ പീസും കൂടെ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചോറിന് ചൂട് പോകുന്നതിന് മുമ്പായിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, എന്നാലേ കറക്റ്റ് ആ ചോറിലൊക്കെ അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങിക്കിട്ടുള്ളൂ. ദേ ഇവിടെ കറി ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ചെറിയ ബൗളിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ ഒന്ന് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നല്ല തന്തൂരിയുടെ മണമൊക്കെ ആയിട്ട് നല്ല കിട്ടില്ല ടേസ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോഴാണ് ആ ഒരു മന്തിയുടെ പെർഫെക്റ്റ് ടേസ്റ്റ്, നല്ല ആ ഒരു മണമൊക്കെ വരുന്നത്. അതിന് നന്നായിട്ട് അടച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ദേ ഇപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെ ആയി, നല്ല വെള്ളച്ചാട്ടം പോലെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും നല്ല ഭംഗിയാണ് ഇപ്പോൾ കാണാനായിട്ട്. പക്ഷേ വെള്ളപ്പൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒന്നൊന്നര വെള്ളമായിരുന്നു, അതുകൊണ്ട് തന്നെ ബാക്കിലൊക്കെ ഫുള്ള് നല്ല പോലെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചോറിനകത്ത് ചാർക്കോളൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്നിട്ട് സെർവ് ചെയ്യാം. നല്ല വിശപ്പുണ്ടായിരുന്നു, അപ്പോൾ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്ത് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. ഞങ്ങളൊരു പായസമൊക്കെ വെക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ പറ്റിയിട്ടേ ഇല്ല. കാരണം ഇത് തന്നെ കഴിയാൻ ഒരുപാട് ലേറ്റായി, അതിൻ്റെ ഇടയിൽ പായസം വെക്കാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പം ആദ്യം തന്നെ ചിക്കൻ പീസ് എല്ലാം എടുത്ത് മാറ്റിയിട്ട് ചോറ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ ചോറ് മിക്സ് ചെയ്യുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ആയിട്ടുണ്ട്. ഒരു ഫോൾട്ടും പറയാനുണ്ടായിട്ടില്ല. വേവ് കൂടുകയോ കുറയോ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ ഉപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ്, ഒരു ഫോൾട്ടും വരാറില്ല. ഇനി ഇതേ നമുക്ക് ഓരോ പ്ലേറ്റായിട്ട് സെർവ് ചെയ്യാം. നല്ല മണമാണ്, ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ ശരിക്കും കൊതി വരും. മന്തി ഇഷ്ടമുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഇത് ഇഷ്ടമാവും. ശരിക്കും മന്തിയും കബ്സയും ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളായിരുന്നിട്ട് പോലും നല്ല പോലെ അവരെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അന്ന് രാത്രിക്കും അത് തന്നെയായിരുന്നു കേട്ടോ ഫുഡ്, നല്ല പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും രാത്രിക്കും അത് തന്നെയായിരുന്നു ഫുഡ്.
ചിക്കൻ പീസ് ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി സോസും കൂടെ നമ്മുടെ ചട്നിയും കൂടെ ചേർത്തിട്ട് കഴിക്കാം. നല്ല കിഡ്രില്ലിയൻ ടേസ്റ്റ് ഉള്ള മന്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ എന്തായാലും അത് ഇടുന്നതായിരിക്കും. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പറയുക, എന്തായാലും ഞാൻ ഉണ്ടാക്കിയിട്ടിടാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ പടം വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പം മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. താങ്ക് യു ഫോർ വാച്ചിങ്.